നമസ്കാരം. ഞാൻ ബ്രിജേഷ്. കരിയർ പാത്വേ എന്ന ഈ യൂട്യൂബ് വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. ഒത്തിരി വിദ്യാസമ്പന്നരെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ബി ടെക്, എം ബി എ, എം സി എ തുടങ്ങിയ കോഴ്സ് കഴിഞ്ഞവർ. അവരുടെ ഒരു വലിയ കംപ്ലയിൻ്റ് ആണ് ഞങ്ങൾക്ക് വേണ്ട തൊഴിലവസരങ്ങളില്ല എന്ന്. എന്നാൽ ഞാൻ പറയുന്നു, ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അൺഎംപ്ലോയ്മെൻ്റ് നമ്മുടെ നാട്ടിൽ അത്ര രൂക്ഷമുള്ള ഒരു സ്ഥിതിയൊന്നുമല്ല. അങ്ങനെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു 70കളിലും 80കളിലും. എന്നാൽ ഇന്ന് ആ പ്രശ്നമില്ല. അമേരിക്കയുള്ള പോലെയുള്ള രാജ്യങ്ങളിൽ അൺഎംപ്ലോയ്മെൻ്റ് വളരെ ഹൈ ആണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അൺഎംപ്ലോയ്മെൻ്റ് രൂക്ഷമല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ നല്ല കോഴ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് കാരണം മറ്റൊന്നാണ്, അൺഎംപ്ലോയബിലിറ്റി. കഴിവില്ല, തൊഴിലില്ലായ്മയല്ല പ്രശ്നം, കഴിവില്ലായ്മയാണ്. അൺഎംപ്ലോയ്മെൻ്റ് അല്ല പ്രശ്നം, അൺഎംപ്ലോയബിലിറ്റിയാണ്. നമ്മളെ എംപ്ലോയ് ചെയ്യാനുള്ള എബിലിറ്റി നമുക്കില്ല, അല്ലെങ്കിൽ നമ്മളെ ജോലിക്കെടുക്കാനുള്ള ചില കഴിവുകൾ നമുക്കില്ല. അപ്പോൾ ഈ കഴിവുകൾ വികസിപ്പിച്ചാൽ നമുക്ക് ജോലിക്ക് പറ്റുന്നവരാകും, കമ്പനികൾ നമ്മളെ ജോലിക്കെടുക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ എംപ്ലോയബിലിറ്റി സ്കിൽസ്, അല്ലെങ്കിൽ ഈ കഴിവുകൾ എങ്ങനെ വികസിപ്പിക്കും എന്ന് ചോദിച്ചാൽ, രണ്ട് കഴിവുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത്. എംപ്ലോയബിലിറ്റി സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കഴിവുകൾ ഡെവലപ്പ് ചെയ്യണം. ഒന്ന് ഹാർഡ് സ്കിൽസ് എന്ന് വിളിക്കും, രണ്ട് സോഫ്റ്റ് സ്കിൽസ് എന്ന് വിളിക്കും. ഹാർഡ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ സ്കിൽസ് അല്ലെ ഫങ്ഷണൽ സ്കിൽ എന്നൊക്കെ വിളിക്കും. അതായത് ടെക്നോളജി അറിഞ്ഞിരിക്കുക. നമ്മൾ ഏത് കോഴ്സ് പഠിച്ചാലും അതിൻ്റെ കോർ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നിങ്ങളൊരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമിലേക്ക് പോകുന്നയാളാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് സ്കിൽസ് വേണം, അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് അറിഞ്ഞിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെയാണ് ഹാർഡ് സ്കിൽസ് എന്ന് വിളിക്കുക. ഹാർഡ് സ്കിൽസുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിൻ്റെ ബേസിക്സ് തറോ ആയിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, അതിൻ്റെ പ്രാക്ടിക്കൽസ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ എപ്പോഴും പറയും, വീട്ടിലെ ഒരു ഫ്യൂസ് പോയാൽ അത് കെട്ടുന്ന പലപ്പോഴും ഒരു ഡിപ്ലോമക്കാരനാണ്. എം ടെക് റാങ്ക് കിട്ടിയ ആൾക്ക് ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് വരത്തില്ല. പ്രാക്ടിക്കൽസ് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം നമ്മുടെ വിഷയത്തിൽ ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താണ് എന്നും അറിഞ്ഞിരിക്കുക. ഒരു ബി കോംകാരനോട് ജി എസ് ടി എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും പറയുക, സാറേ അത് സിലബസിലില്ല എന്നുള്ളതാണ്. പക്ഷെ അവനത് അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് ടെക്നിക്കൽ സ്കിൽസ് അല്ലെങ്കിൽ ഹാർഡ് സ്കിൽസ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നാം ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ് സോഫ്റ്റ് സ്കിൽ. സോഫ്റ്റ് സ്കിൽ എന്ന് പറഞ്ഞാൽ സെൽഫ് മാനേജ്മെൻറ്റ് സ്കിൽ അല്ലെങ്കിൽ പീപ്പിൾ മാനേജ്മെൻറ്റ് സ്കിൽ. നമ്മെ തന്നെ മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം, മറ്റുള്ളവരെ മാനേജ് ചെയ്യാനുള്ള കഴിവ് വേണം. മറ്റുള്ളവരെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അല്ലെ, നമ്മുടെ പ്രസൻറ്റേഷൻ, ലീഡർഷിപ്പ് സ്കില്ല്, ഇതൊക്കെ ആവശ്യമാണ്. അതേപോലെ സെൽഫ് മാനേജ്മെൻറ്റ് സ്കിൽ, നമ്മെ തന്നെ മാനേജ് ചെയ്യാൻ, ടൈം മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ സെൽഫ് മാനേജ്മെൻറ്റ് സ്കില്ലാണ്. ഇങ്ങനെയുള്ള കഴിവുകൾ വളരെ ആവശ്യമാണ്. ഈ കഴിവുകളെക്കുറിച്ച് അതെങ്ങനെ വികസിപ്പിക്കാമെന്നത് മറ്റൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കാം. ഏതായാലും ഓർക്കുക, ഈ സോഫ്റ്റ് സ്കില്ലുകൾ ഒരു ജോലിയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. സോഫ്റ്റ് സ്കില്ലുകൾ വികസിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ഈ സോഫ്റ്റ് സ്കില്ലിൻ്റെയും ഹാർഡ് സ്കിൽസിൻ്റെയും ആവശ്യകത കൂടിയും കുറഞ്ഞും ഇരിക്കും. ഉദാഹരണത്തിന്, ഒരു മാർക്കറ്റിംഗുകാരൻ ഒരു കാറ് വിൽക്കാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് കൂടുതലായിട്ട് വേണ്ടത് സോഫ്റ്റ് സ്കില്ലാണ്. അത്ര ഹാർഡ് സ്കില്ല് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു കാറിൻ്റെ മാർക്കറ്റിംഗ് ആണെങ്കിൽ അതിന് എന്നാ മൈലേജ് കിട്ടും, എത്ര സി സി ആണ് എന്നൊക്കെ അറിഞ്ഞാൽ മതി. അപ്പോൾ അയാൾക്ക് വേണ്ടത് നല്ല സോഫ്റ്റ് സ്കില്ലാണ്, നന്നായി വാചകം അടിക്കാനുള്ള കഴിവാണ്. അതേസമയം ഒരു സയൻറ്റിസ്റ്റ്, ഇപ്പോൾ ഫിസിക്സിൽ ഗവേഷണം നടത്തുന്ന ഒരു സയൻറ്റിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആവശ്യം ഹാർഡ് സ്കില്ലാണ്, ഫിസിക്സിനെ കുറിച്ച് അഗാധമായ അറിവാണ്. വലിയ സോഫ്റ്റ് സ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലൊരു ടീച്ചറിനെ നോക്കുക, ഒരു ടീച്ചർക്ക് ഏത് സ്കില്ലാണ് വേണ്ടത്? ബോത്ത് ദ സ്കിൽസ്. ഹാർഡ് സ്കില്ലും അറിഞ്ഞിരിക്കണം, സോഫ്റ്റ് സ്കില്ലും അറിഞ്ഞിരിക്കണം. വിഷയത്തെക്കുറിച്ച് നല്ല ധാരണ വേണം, നന്നായി പഠിപ്പിക്കാനും അറിയണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ഹാർഡ് സ്കില്ലും സോഫ്റ്റ് സ്കില്ലും ഇല്ലാത്ത ഒരു ടീച്ചർ ജാവ പഠിപ്പിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും? പ്രേമ എന്ന സിനിമയിൽ നാം കണ്ട ആ ഒരു അധ്യാപകനെ പോലെ ഇരിക്കും. ജാവ ഈസ് പവർഫുൾ, ജാവ ഈസ് സിമ്പിൾ, ജാവ ഈസ് റോബസ്റ്റ്. ഇത് കേൾക്കുന്ന പിള്ളേർ പറയും, സാറേ റോബസ്റ്റ് എപ്പോഴാണോ എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു അധ്യാപകന് ഈ രണ്ട് സ്കില്ലും വേണം. അങ്ങനെയെങ്കിൽ നമ്മളെപ്പോലെയുള്ള ഈ കാലത്തെ ഒരു തൊഴിൽ അന്വേഷണത്തിന് തീർച്ചയായിട്ടും ഈ രണ്ട് സ്കില്ല് വേണം, ഹാർഡ് സ്കിൽസ് ആൻഡ് സോഫ്റ്റ് സ്കിൽസ്. ഹാർഡ് സ്കിൽസ് ഞാൻ പറഞ്ഞു, ടെക്നിക്കൽ സ്കിൽസ്, പഠിക്കുന്ന വിഷയവുമായിട്ടുള്ള
നല്ല ധാരണ. സോഫ്റ്റ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ മറ്റ് ചില കഴിവുകൾ, നൈപുണ്യങ്ങൾ, നന്നായി ആശയവിനിമയം നടത്തുക, ടൈം മാനേജ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഇൻ്റർപേഴ്സണൽ സ്കിൽ, മറ്റുള്ളവരുമായി ഇടപെടുവാനുള്ള കഴിവ്, നല്ല മനോഭാവം, ഇങ്ങനെയുള്ള കഴിവുകൾ വികസിപ്പിക്കുക. നിങ്ങൾ പ്രത്യേകം ഓർക്കുക, ഒരു ഇൻ്റർവ്യൂവിൽ ഏറ്റവും പ്രാധാന്യമേറുന്നത് ഒരു പക്ഷേ നിങ്ങൾ വർഷങ്ങളായി പഠിച്ച കാര്യങ്ങൾക്കായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽസിനായിരിക്കും. അതുകൊണ്ട് സോഫ്റ്റ് സ്കിൽസിന് പ്രത്യേക പ്രാധാന്യം നൽകുക. എങ്ങനെ ഈ സോഫ്റ്റ് സ്കിൽസ് വികസിപ്പിക്കാം? ഈ ഹാർഡ് സ്കിൽസ് നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കാൻ കാണും. പരീക്ഷയൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ പഠിച്ചു പോകും. എന്നാൽ ഓർക്കുക, കമ്മ്യൂണിക്കേഷൻ അല്ലെ, ടൈം മാനേജ്മെൻറ്റ്, ആറ്റിറ്റ്യൂഡ്, ഇതൊന്നും ഒരു പാഠപുസ്തകങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. സെൽഫ് പ്രാക്ടീസിലൂടെ ഡെവലപ്പ് ചെയ്യണം. അതേപോലെ ഹാർഡ് സ്കിൽസ് റൂൾസ് എല്ലായിടത്തും പ്രയോഗിക്കാം. നിങ്ങൾ ഇവിടെ വെച്ചൊരു C++ പഠിച്ചാൽ ലോകത്ത് എവിടെ പോയാലും അതിൻ്റെ റൂൾസ് ഉപയോഗിക്കാം. എന്നാൽ സോഫ്റ്റ് സ്കിൽസ് ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഇവിടുന്ന് പഠിച്ചാൽ മറ്റൊരു സ്ഥലത്ത് എന്നാൽ മറ്റൊരു സമയത്ത് മറ്റൊരാൾക്കാരുമായിട്ട് വ്യത്യസ്തമായ വിധത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതുകൊണ്ട് സോഫ്റ്റ് സ്കിൽസ് ആളും തരവും സമയവും ഒക്കെ അനുസരിച്ച് മാറും. അതുകൊണ്ട് ഓർക്കുക, ഈ സോഫ്റ്റ് സ്കിൽസ് ആരും പഠിപ്പിക്കത്തില്ല, നമ്മളൊരു എഫർട്ട് എടുക്കണം. അതല്ലെങ്കിൽ അത് ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതായി മാറും. അപ്പോൾ അതെങ്ങനെ വളർത്തിയെടുക്കാം? ഞാൻ എപ്പോഴും പറയും, ഒന്നുകിൽ നിങ്ങൾ മോക്ക് ഇൻ്റർവ്യൂവിന് പോവുക, മോക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്ന കമ്പനിയിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ദയവു ചെയ്ത് കിട്ടുന്ന അവസരങ്ങൾ, ഇൻ്റർവ്യൂ അവസരങ്ങൾ പോവുക, മാക്സിമം ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്വപ്ന ജോലിക്കിടെ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കൂളായിട്ട് പോകാൻ സാധിക്കും. ഏതായാലും ഈ രണ്ട് കാര്യങ്ങൾ മറക്കല്ല്, ഹാർഡ് സ്കിൽസും സോഫ്റ്റ് സ്കിൽസും. നിങ്ങളെ ഒരു എംപ്ലോയബിൾ ആക്കി മാറ്റാൻ, എംപ്ലോയബിലിറ്റി സ്കിൽസ് വർദ്ധിപ്പിക്കാൻ ഈ രണ്ട് സ്കിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഈ രണ്ട് സ്കിൽസും ഡെവലപ്പ് ചെയ്യുമ്പോൾ തൊഴിൽ ഉടമകൾ നമ്മളെ തേടി വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഈ വീഡിയോ കണ്ടതിന് പ്രത്യേകം നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നൽകുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ നൽകുന്ന എൻ്റെ ചിത്രത്തോടൊപ്പം നൽകുന്ന സബ്സ്ക്രൈബ് എന്ന പോർഷനിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ഫലപ്രദമായ ഒരു തൊഴിൽ അന്വേഷണവും ഏറ്റവും ശുഭകരമായ ഒരു ജോലിയും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.